നമസ്കാരം, തൃശൂർ റൗണ്ടപ്പിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചുങ്കത്ത് ജ്വല്ലറി, എം ജി റോഡ്, രാംദാസ് തിയേറ്ററിന് സമീപം, തൃശൂർ. കുന്നംകുളത്ത് സമാപിച്ച റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രമേളയിൽ കൊടുങ്ങല്ലൂർ ഉപജില്ലയ്ക്ക് കിരീടം. പ്രവൃത്തി പരിചയമേളയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് ഒന്നാം സ്ഥാനം. മാണിയെ കൂട്ടുപിടിച്ചുകൊണ്ടൊരു സർക്കാർ LDF അജണ്ടയിൽ ഇല്ലെന്ന് CPI സംസ്ഥാന സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രൻ. മദ്യനിരോധനം കൈക്കൂലി വാങ്ങാനുള്ള വിദ്യ മാത്രമായിരുന്നുവെന്നും പന്ന്യൻ. പീച്ചി താണിപ്പാടം പത്താങ്കല്ലിൽ മധ്യവയസ്കയെ കെട്ടിയിട്ട് വീട് കൊള്ളയടിച്ച സംഭവത്തിൽ പ്രതികൾ പിടിയിലായതായി സൂചന. തമിഴ്നാട് സ്വദേശികളാണ് പ്രതികൾ. കാറിൽ സഞ്ചരിക്കുകയായിരുന്ന കോൺട്രാക്ടറെ തട്ടിക്കൊണ്ടുപോയി പണം തട്ടിയ സംഘത്തിലെ പ്രധാന പ്രതിയെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. കണ്ണൂർ സ്വദേശി വരുൺ ചാക്കോയാണ് പിടിയിലായത്. ജവഹർലാൽ നെഹ്റുവിന്റെ 125th ജന്മവാർഷികം രാജ്യമെങ്ങും ആഘോഷിച്ചു. തൃശൂർ നഗരത്തിൽ നടന്ന ശിശുദിന റാലി വർണ്ണാഭമായി. മാണിയെ കൂട്ടുപിടിച്ചുകൊണ്ടൊരു സർക്കാർ LDF അജണ്ടയിൽ ഇല്ലെന്ന് CPI സംസ്ഥാന സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു. തൃശൂരിൽ ജോയിന്റ് കൌൺസിൽ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അഴിമതിയുടെ വിഴുപ്പ് പാണ്ഡവും പേറി ആരും LDFലേക്ക് വരേണ്ടെന്ന് പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു. മാണിക്ക് വക്കാലത്ത് പറയുന്ന വിപ്ലവ പത്രപ്രസ്ഥാനവും താൻ മാണിക്ക് വേണ്ടി പറയുന്നുവെന്നാണ് ആരോപിക്കുന്നത്. കോഴ വിവാദത്തിൽ നിരപരാധിയാണെന്ന് മാണി പോലും ഇതുവരെ പറഞ്ഞിട്ടില്ല. മദ്യനിരോധനം കൈക്കൂലി വാങ്ങാനുള്ള വിദ്യ മാത്രമായിരുന്നു. തെറ്റുവന്നിട്ടും തിരുത്താൻ തയ്യാറാകാത്തവരാണ് CPIക്ക് തെറ്റുപറ്റിയെന്ന് വിമർശിക്കുന്നത്. 64 കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഭിന്നിച്ചില്ലായിരുന്നുവെങ്കിൽ കോൺഗ്രസിനും BJPക്കും ബദലായുള്ള വിപ്ലവ തേജസ്സാകുമായിരുന്നു. CPM ഉണ്ടായില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉണ്ടാകുമായിരുന്നില്ലെന്ന് പറയുന്നവർ സത്യത്തിനു നേരെ മുഖം തിരിക്കരുത്. മാണിയെ സംരക്ഷിക്കേണ്ടി വന്ന സുധീരന്റെ ഗതികേടിൽ സഹതാപമുണ്ടെന്നും പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു. CPI അസിസ്റ്റന്റ് സെക്രട്ടറി CN ചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. CPI ജില്ലാ സെക്രട്ടറി KK വത്സരാജ്, അഡ്വക്കേറ്റ് കെ രാജൻ, R സുഗലാൽ, KT ഗീത, G ജയകുമാർ, ജോസ് പ്രകാശ്, N ശ്രീകുമാർ എന്നിവർ പങ്കെടുത്തു. പീച്ചി താണിപ്പാടം പത്താങ്കലിൽ മധ്യവയസ്കയെ കെട്ടിയിട്ട് വീട് കൊള്ളയടിച്ച സംഭവത്തിൽ പ്രതികൾ പിടിയിലായതായി സൂചന. കഴിഞ്ഞ July 23 തലോക്കാരൻ ഏലിയാമയെ കെട്ടിയിട്ട് 10 പവൻ സ്വർണ്ണാഭരണങ്ങളും ഗൃഹ ഉപകരണങ്ങളും അടക്കം കൊള്ളയടിച്ചത്. തമിഴ്നാട് സ്വദേശികളാണ് പിടിയിലായതെന്ന് സൂചനയുണ്ട്. കുറുവടിയും കത്തിയുമായെത്തിയ മോഷ്ടാക്കൾ ഏലിയാമയെ മർദ്ദിച്ചതിനു ശേഷം കൈയും കാലും വായയും കെട്ടി കട്ടിലിൽ കിടത്തിയതിനു ശേഷമാണ് മോഷണം നടത്തിയത്. സംഭവം നടന്ന് 4 പിന്നിട്ട ശേഷമാണ് പ്രതികൾ പിടിയിലായത്. കവർച്ചയ്ക്ക് ശേഷം വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന കാറുമായിട്ടാണ് സംഘം കടന്നത്. കേച്ചേരി പട്ടിക്കരയിൽ കാറിൽ സഞ്ചരിക്കുകയായിരുന്ന കോൺട്രാക്ടറെ തട്ടിക്കൊണ്ടുപോയി പണം തട്ടിയ സംഘത്തിലെ പ്രധാന പ്രതിയെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. കണ്ണൂർ കക്കാട് നിരവത്താണിയിൽ വീട്ടിൽ വരുൺ ചാക്കോയാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ഒക്ടോബറിലായിരുന്നു സംഭവം. തൃശൂർ സ്വദേശിയായ കോൺട്രാക്ടറെ തട്ടിക്കൊണ്ടുപോയി 1.5 lakh rupees അപഹരിക്കുകയും ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിലാണ് അറസ്റ്റ്. വരുൺ ചാക്കോയിൽ നിന്ന് കോൺട്രാക്ടർ പണം കടം വാങ്ങിയിരുന്നു. പലിശ നൽകാൻ വൈകിയതിനാൽ ഇയാൾ സഞ്ചരിച്ചിരുന്ന കാർ പിന്തുടർന്ന് തട്ടിക്കൊണ്ടുപോകുകയായിരുന്നു. കണ്ണൂരിൽ നിന്നുള്ള 5 കൊട്ടേഷൻ സംഘത്തിന്റെ സഹായത്തോടെയായിരുന്നു അക്രമം. കേസിൽ 2 പ്രതികൾ മുൻപ് പിടിയിലായിരുന്നു. കുന്നംകുളം CI കൃഷ്ണദാസിന്റെ നേതൃത്വത്തിൽ ASIമാരായ ജോൺ, അവരാജൻ, രാഗേഷ്, ബാബുരാജ് തുടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ 125th ജന്മവാർഷികം രാജ്യമെങ്ങും ആഘോഷിച്ചു.
ശിശുദിനാഘോഷത്തോടനുബന്ധിച്ച് തൃശൂർ നഗരത്തിൽ വർണ്ണാഭമായ റാലി നടന്നു. സി എം എസ് സ്കൂൾ പരിസരത്തു നിന്നും ആരംഭിച്ച റാലി മേയർ രാജൻ ജെ പല്ലൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. വിവിധ സ്കൂളുകളിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ റാലിയിൽ അണിനിരന്നു. ബാൻഡ് സെറ്റ്, സ്കൗട്ട്സ്, എൻ സി സി തുടങ്ങിയവ റാലിക്ക് അകമ്പടിയായി. കുരുന്നുകൾ ഒരുക്കിയ നിശ്ചല ദൃശ്യങ്ങളും റാലിക്ക് മാറ്റിയേകി. പൂമ്പാറ്റകളുടെയും പൂക്കളുടെയും വേഷമണിഞ്ഞ് കുരുന്നുകൾ അണിനിരന്ന റാലി സ്വരാജ് റൗണ്ടിനെ പൂന്തോട്ടമാക്കി മാറ്റി. ടൗൺ ഹാളിൽ റാലി സമാപിച്ചു. തുടർന്ന് പൊതുസമ്മേളനം നടന്നു. ഇനി ശിശുദിന സ്പെഷ്യൽ ലിറ്റിൽ ജേർണലിസ്റ്റ്. കുട്ടികളുടെ അവകാശങ്ങളെയും സ്വാതന്ത്ര്യത്തെയും കുറിച്ച് ചർച്ച ചെയ്ത ഒരു ശിശുദിനം കൂടി കടന്നു പോകുമ്പോൾ ഇന്നത്തെ കുട്ടികളുടെ വെല്ലുവിളികളും ആശങ്കകളും വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ പങ്കുവയ്ക്കുകയാണ് ഇവിടെ. ഭയം, വിശപ്പ്, അനാഥത്വം തുടങ്ങിയ എല്ലാ വിഷമങ്ങളിൽ നിന്നും വിദ്യാർത്ഥികളെ, കുട്ടികളെ മോചിപ്പിക്കണം എന്നാഗ്രഹിച്ച ഒരു മഹാനാണ് ജവഹർലാൽ നെഹ്റു. അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ് നാം ശിശുദിനമായി ആഘോഷിക്കുന്നത്. എന്നാൽ ഈ ശിശുദിന വേളയിൽ നാം വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട എല്ലാവിധ സ്വാതന്ത്ര്യവും ലഭിക്കുന്നുണ്ടോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ടിസിവിക്ക് വേണ്ടി ലിറ്റിൽ ജേർണലിസ്റ്റ് മെർലിൻ. ഷെഫീഖ് എന്ന കുഞ്ഞിനെ ഓർമ്മയില്ലേ? രണ്ടാനമ്മയുടെ ക്രൂരതയ്ക്കിരയായ ഷെഫീഖ് ബാലപീഡനത്തിന്റെ ജീവിക്കുന്ന രക്തസാക്ഷിയാണ്. ടിസിക്ക് വേണ്ടി ക്രിസ്റ്റിൻ പി ആർ. ഇന്റർനെറ്റും മൊബൈലുകളും ദുരുപയോഗം ചെയ്യുന്ന സാഹചര്യങ്ങൾ കുട്ടികളിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ടിസിക്ക് വേണ്ടി ലിറ്റിൽ ജേർണലിസ്റ്റ് ഹരി. മാതാപിതാക്കളുടെ സ്വപ്നങ്ങളുടെയും ആഗ്രഹങ്ങളുടെയും കളിപ്പാവകളായി ഇന്നത്തെ കുട്ടികൾ മാറിത്തീരുന്നുണ്ട്. വർഷം എന്ന സിനിമ അത്തരത്തിലൊരു ദുരന്തത്തെയാണ് ആവിഷ്കരിക്കുന്നത്. ടിസിക്ക് വേണ്ടി ലിറ്റിൽ ജേർണലിസ്റ്റ് അക്ഷര. മണ്ണിനെയും മരങ്ങളെയും സ്നേഹിക്കാൻ, വിഷമില്ലാത്ത ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കാൻ നമ്മുടെ പുതിയ തലമുറ മുന്നോട്ട് വരേണ്ടതുണ്ട്. ടിസിക്ക് വേണ്ടി ലിറ്റിൽ ജേർണലിസ്റ്റ് ശ്രാവൺ. കമ്പ്യൂട്ടർ ഗെയിമുകളുടെയും ലഹരിയുടെയും അടിമകളായി മാറുകയാണ് പുതുതലമുറയിലെ ഒരു വിഭാഗം കുട്ടികൾ. കുട്ടികളുടെ സർഗാത്മകത ഇല്ലാതാക്കുകയും ഇത്തരം ദുശീലങ്ങളെ വളർത്തുകയും ചെയ്യുന്നത് സമൂഹം ഒറ്റക്കെട്ടായി പ്രതിരോധിക്കണം. ടിസിക്ക് വേണ്ടി ലിറ്റിൽ ജേർണലിസ്റ്റ് പാർവതി. അമ്മ എന്ന വാക്ക് മാതൃത്വത്തിന്റെ സുന്ദര പ്രതീകമാണ്. എന്നാൽ കാമുകിന് വേണ്ടി സ്വന്തം മകളെ കാഴ്ചവെക്കുന്ന അമ്മമാർ, കാമുകനോടൊപ്പം ജീവിക്കുന്നതിന് വേണ്ടി സ്വന്തം മകളെ കൊല്ലാൻ കൂട്ടുനിൽക്കുന്ന അമ്മമാർ, ഒരമ്മയ്ക്ക് എങ്ങനെ ഇത്രമാത്രം അധപതിക്കാനാകുന്നു? ടിസിക്ക് വേണ്ടി ലിറ്റിൽ ജനറേറ്റ് അഗ്നിറ്റ. നല്ല റോൾ മോഡലുകൾ ഇല്ലാത്തതാണ് പുതിയ കാലം നേരിടുന്ന വെല്ലുവിളി. മാതാപിതാ ഗുരു ദൈവം എന്നതാണ് നമ്മുടെ പാരമ്പര്യം. എന്നാൽ അധ്യാപകനെയും സ്വന്തം പിതാവിനെ പോലും ഭയക്കേണ്ട അവസ്ഥയാണ് നമ്മുടെ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്. ടിസിക്ക് വേണ്ടി ലിറ്റിൽ ജേർണലിസ്റ്റ് ആമിജോ. വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുകയും പ്രതിസന്ധികളെ അതിജീവിച്ച് നോബൽ സമ്മാനം കരസ്ഥമാക്കുകയും ചെയ്ത മലാല യൂസഫൈൻ കുട്ടികൾക്ക് ഒരു വലിയ പ്രചോദനമാണ്. ഒരു കുട്ടിക്ക്, ഒരു പുസ്തകത്തിന്, ഒരു അധ്യാപകന്, ഒരു പേനയ്ക്ക് ഈ ലോകത്തെ മാറ്റിമറിക്കാൻ കഴിയുമെന്ന മലാലയുടെ വാക്കുകൾ പുതുതലമുറയ്ക്ക് ഊർജമാവുകയാണ്. ടിസിക്ക് വേണ്ടി ലിറ്റിൽ ജേർണലിസ്റ്റ് നൗഫീദ ഒ എൻ.
ഇടവേള. വാർത്തകളിലേക്ക്. കുന്നംകുളത്ത് സമാപിച്ച 6th തൃശൂർ റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രമേളയിൽ കൊടുങ്ങല്ലൂർ ഉപജില്ലയ്ക്ക് കിരീടം. ശാസ്ത്രമേള, സാമൂഹ്യ ശാസ്ത്രമേള, ഗണിതശാസ്ത്രമേള, IT മേള എന്നിവയിലാണ് കൊടുങ്ങല്ലൂർ സമ്പൂർണ്ണ ആധിപത്യം നേടിയത്. പ്രവൃത്തി പരിചയമേളയിൽ ഇരിങ്ങാലക്കുട ഉപജില്ലയ്ക്കാണ് 1st സ്ഥാനം. പ്രധാന വേദിയായ ബഥനി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സമാപന സമ്മേളനം PA മാധവൻ MLA ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ CK ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് CC ശ്രീകുമാർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. അതേസമയം വിധി നിർണയത്തിലെ അപാകതകൾക്കെതിരെ അധ്യാപകരും വിദ്യാർത്ഥികളും വകുപ്പ് മന്ത്രിക്കും ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർക്കും പരാതി നൽകി. 229 ഇനങ്ങളിലായി 164 അപ്പീലുകൾ ലഭിച്ചതായി അപ്പീൽ കമ്മിറ്റി അറിയിച്ചു. ബഥനി സ്കൂളിൽ നടന്ന പ്രദർശനം കാണാൻ നിരവധി വിദ്യാർത്ഥികൾ എത്തിയെങ്കിലും പ്രധാനപ്പെട്ടവയൊന്നും ഇല്ലാതിരുന്നതിനാൽ നിരാശയോടെയാണ് അവർ മടങ്ങിയത്. വിജ്ഞാനത്തിന്റെയും ശാസ്ത്ര കൗതുകങ്ങളുടെയും സമന്വയവേദികളായ തൃശൂർ റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രമേളയിൽ കുട്ടികൾ പരാതികളുമായി എത്തി. ശാസ്ത്രത്തിന്റെ അനന്തമായ കണ്ടുപിടുത്തങ്ങൾ കാഴ്ചക്കാർക്ക് മുന്നിൽ അനാവരണം ചെയ്യേണ്ട കുട്ടികൾക്ക് പരാതികളായിരുന്നു പറയാനുണ്ടായിരുന്നത്. അഭിരാമി, അനഘ, സബിൽ കൃഷ്ണ, സുമിൻ എന്നീ വിദ്യാർത്ഥികളാണ് പരാതിയുമായി എത്തിയത്. തങ്ങൾ ചെയ്ത വർക്കിന്റെ ഉപയോഗം എന്താണെന്ന് ചോദിക്കാൻ പോലും അധ്യാപകർ തയ്യാറാവാതെ മാർക്ക് നൽകി പോവുകയായിരുന്നുവെന്നാണ് ഇവരുടെ പരാതി. കാഴ്ചക്കാർക്ക് നവീന അനുഭവം നൽകേണ്ട ശാസ്ത്രമേള കുട്ടികൾക്ക് നൽകിയത് വിഷമകരമായ അനുഭവമായിരുന്നു. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾ നടന്നിട്ടും പനങ്ങാട് സ്കൂളിലെ 10th ക്ലാസ്സുകാരി അഭിരാമി 1st സ്ഥാനം നേടി. തനിക്ക് കിട്ടിയ സമ്മാനം പരാതികളുടെ നടുവിൽ നിന്ന് വിദ്യാർത്ഥികൾക്ക് സമർപ്പിക്കുന്നുവെന്ന് അഭിരാമി പറഞ്ഞു. മത്സരങ്ങളെ ഇതുപോലെ പരാതിയിൽ ആഴ്ത്തിക്കൊണ്ടു പോകരുത് എന്നാണ് ഭാവി ശാസ്ത്രജ്ഞരുടെ അഭിപ്രായം. നെഹ്റു യുവകേന്ദ്രയും ജില്ലാ ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പും സംയുക്തമായി സംഘടിപ്പിച്ച നെഹ്റു ജയന്തി ആഘോഷവും ശിശു സൌഹൃദ പക്ഷാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനവും നടന്നു. അയ്യന്തോൾ കോസ്റ്റ് ഫുഡ് ഹാളിൽ നടന്ന ചടങ്ങിൽ അഡ്വക്കേറ്റ് തേറമ്പിൽ രാമകൃഷ്ണൻ MLA അധ്യക്ഷനായിരുന്നു. നെഹ്റു കാൽപ്പനികനായ രാഷ്ട്രശില്പി എന്ന വിഷയത്തിൽ മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറി TN ജയചന്ദ്രൻ നെഹ്റു സ്മാരക പ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് CC ശ്രീകുമാർ, കളക്ടർ MS ജയ, ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് മേഖലാ ഡെപ്യൂട്ടി ഡയറക്ടർ P വിനോദ്, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ MS അലിക്കുഞ്ഞ്, നെഹ്റു യുവകേന്ദ്ര ജില്ലാ യൂത്ത് കോർഡിനേറ്റർ ജെയിൻ ജോർജ്, സന്തോഷ് ദേശമംഗലം, വറീദ് തരകൻ എന്നിവർ പങ്കെടുത്തു. ജില്ലാ യൂത്ത് ക്ലബ്ബ് അവാർഡും ക്ലബ്ബുകൾക്കുള്ള സ്പോർട്സ് കിറ്റ് വിതരണവും ചടങ്ങിൽ നടന്നു. വിവിധ വിഷയങ്ങളെ അടിസ്ഥാനമാക്കി ചർച്ചയും ശിശു സൌഹൃദ പക്ഷാചരണ ജില്ലാതല ശില്പശാലയും ഉണ്ടായിരുന്നു. ശിശുദിനത്തോടനുബന്ധിച്ച് ചൈൽഡ് ലൈനിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ചൈൽഡ് ലൈൻ സേ ദോസ്തി വീക്കിന് തുടക്കമായി. രാമവർമ്മപുരത്ത് നടന്ന ചടങ്ങിൽ സിറ്റി പോലീസ് കമ്മീഷണർ ജേക്കബ് ജോബ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ചൈൽഡ് ലൈൻ ദോസ്തി ബാൻഡ് വിദ്യാർത്ഥികൾ കമ്മീഷണർക്ക് കെട്ടിക്കൊടുത്തു. വിമല കോളേജ് പ്രിൻസിപ്പൽ സിസ്റ്റർ VL മേരീസ്, ഡോക്ടർ ജയ ചെറിയാൻ, ചൈൽഡ് ലൈൻ ജില്ലാ കോർഡിനേറ്റർ വില്ലി ജിജോ, സെന്റർ കോർഡിനേറ്റർ ജിനോ ദേവസി എന്നിവർ സംസാരിച്ചു. കൊടുങ്ങല്ലൂരിൽ അധ്യാപകൻ കുഴഞ്ഞു വീണു മരിച്ചു. കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മലയാളം അധ്യാപകൻ മാള സ്വദേശി 49 വയസ്സുള്ള മുരളിയാണ് സ്കൂൾ ഗേറ്റിൽ കുഴഞ്ഞു വീണു മരിച്ചത്. വെള്ളിയാഴ്ച രാവിലെ സ്കൂളിലേക്ക് വരുമ്പോഴായിരുന്നു സംഭവം. ഉടനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രക്ഷിക്കാനായില്ല. മുരളിക്ക് വിദ്യാർത്ഥികളും സഹപ്രവർത്തകരും ജനപ്രതിനിധികളും ആദരാഞ്ജലികൾ അർപ്പിച്ചു. പുഴയ്ക്കലിൽ അജ്ഞാത വാഹനമിടിച്ച് കാൽനടയാത്രക്കാരൻ മരിച്ചു. ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല. 60 വയസ്സ് തോന്നിക്കും. മൃതദേഹം തൃശൂർ ജനറൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ആമ്പല്ലൂർ കല്ലൂരിൽ പനി ബാധിച്ച് 43-കാരൻ മരിച്ചു. തൃക്കൂർ സ്വദേശി പരേതനായ ബാലകൃഷ്ണന്റെ മകൻ സന്തോഷാണ് മരിച്ചത്. പനി ബാധിച്ച് മുളങ്കുന്നത്താവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. സ്കൂട്ടർ യാത്രക്കാരിയായ വീട്ടമ്മയുടെ സ്വർണമാല ബൈക്കിലെത്തിയ സംഘം കവർന്നു. പിടിവലിക്കിടെ സ്കൂട്ടറിൽ നിന്നും റോഡിൽ വീണ് വീട്ടമ്മയ്ക്ക് പരിക്കേറ്റു. പന്തല്ലൂർ ശാസ്താംകുടം ബാബുവിന്റെ ഭാര്യ 45 വയസ്സുള്ള ബീനയ്ക്കാണ് പരിക്കേറ്റത്. ഇവരുടെ 2.5 പവന്റെ സ്വർണമാലയാണ് ബൈക്കിലെത്തിയവർ കവർന്നത്. കൊടകരയിൽ നിന്നും സർവീസ് റോഡിലൂടെ നെല്ലായി ഭാഗത്തേക്ക് പോകുമ്പോൾ പ്രധാന പാതയിലേക്ക് കടക്കുന്നതിന് മുൻപാണ് സംഭവം. കൊടകര ജംഗ്ഷനിലെ ചെരുപ്പുകടയിലെ ജീവനക്കാരിയാണ് ബീന. രാവിലെ കടയിൽ എത്തിയതിനു ശേഷം 10 മണിയോടെ വൈദ്യുതി ബില്ലടയ്ക്കാൻ നെല്ലായിയിലേക്ക് പോയതായിരുന്നു. ബൈക്കിലെത്തിയവർ യുവാക്കളാണെന്നും ഓടിച്ചിരുന്ന ആൾ ഹെൽമെറ്റ് ധരിച്ചിരുന്നുവെന്നും ബീന പറഞ്ഞു. സ്കൂട്ടറിന് പിന്നിലൂടെ എത്തി മാല പൊട്ടിച്ച് ശക്തിയായി വലിച്ചിടുകയായിരുന്നു. നിയന്ത്രണം വിട്ട് സ്കൂട്ടറിൽ നിന്നും റോഡിൽ തെറിച്ചു വീണ ബീനയുടെ മുഖത്തും ചുണ്ടിലും കാലുകൾക്കുമാണ് പരിക്കേറ്റത്. അബോധാവസ്ഥയിൽ കിടന്ന ഇവരെ നാട്ടുകാരാണ് കൊടകരയിലെ ആശുപത്രിയിൽ എത്തിച്ചത്. കൊടകര പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഉറൂബിനെ പോലെയുള്ള പ്രഗത്ഭരായ എഴുത്തുകാരെ ചടങ്ങുകളിലൂടെ മാത്രം ഓർക്കുന്നത് ഖേദകരമാണെന്ന് കഥാകൃത്ത് സേതു പറഞ്ഞു.
കേരള സാഹിത്യ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ തൃശൂരിൽ സംഘടിപ്പിച്ച ഉറൂബ് ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉറൂബ് വിസ്മരിക്കപ്പെട്ടുവെന്നും അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ നാം അടുത്തറിയണമെന്നും സേതു കൂട്ടിച്ചേർത്തു. സാഹിത്യ അക്കാദമി സെക്രട്ടറി ആർ ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. ഉറൂബിന്റെ മകൻ ഇ സുധാകരൻ, കെ വി കൃഷ്ണകുമാർ, ഡോക്ടർ അജിതൻ മേനോത്ത് എന്നിവർ സംസാരിച്ചു. ഇനി വിശുദ്ധിയുടെ വെൺപ്രഭയിലേക്ക്. പുണ്യാത്മാവിന്റെ പാദസ്പർശമേറ്റ ആത്മീയ ദീപഗോപുരമായ ഏൽത്തുരുത്ത് ആശ്രമ ദേവാലയം ഇനി ചരിത്ര താളുകളിലേക്ക്. വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന വാഴ്ത്തപ്പെട്ട ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ ദൈവനിയോഗവുമായാണ് ഏൽത്തുരുത്തിൽ എത്തിച്ചേരുന്നത്. സി എം ഐ സഭയുടെ അന്നത്തെ പ്രയോർ ജനറലായിരുന്ന ചാവറയച്ഛനാണ് 1858 February 2 ഇന്ന് കാണുന്ന ഏൽത്തുരുത്ത് ആശ്രമ ദേവാലയത്തിന് ശിലയിട്ടത്. നിരവധി വൈദികരുടെയും നാട്ടുകാരുടെയും അകമഴിഞ്ഞ സഹകരണവും കഠിനാധ്വാനവും കൊണ്ടാണ് ആശ്രമ ദേവാലയം പണിതീർത്തത്. ദൈവനിയോഗം എന്നതുപോലെ 1866 December 8 ആശ്രമ ദേവാലയത്തിൻ്റെ ആശീർവാദവും ചാവറയച്ഛൻ നിർവഹിച്ചു. കൂനമ്മാവ് ആശ്രമത്തിൽ നിന്ന് കെട്ടുവഞ്ചിയിലാണ് ചാവറയച്ഛനും പ്രൊവിൻഷ്യൽ പ്രതിനിധി ഫാദർ ലിയോ പോൾഡ് ബൊക്കോറോയും ഏൽത്തുരുത്ത് വഞ്ചിക്കടവിൽ എത്തിയിരുന്നത്. ചാവറയച്ഛൻ വഞ്ചിയിറങ്ങിയ ഏൽത്തുരുത്ത് ആശ്രമത്തിൻ്റെ വഞ്ചിക്കടവിൽ ഇതിൻ്റെ സ്മരണ പുതുക്കുന്ന വലിയ കുരിശടി പവിത്രമായി ഇന്നും നിലനിൽക്കുന്നു. തദ്ദേശീയ സന്യാസ ആശ്രമത്തിൻ്റെ കീഴിൽ വടക്കൻ കേരളത്തിൽ ആരംഭിച്ച ആശ്രമ ദേവാലയം ആത്മീയതയുടെ ദീപഗോപുരമായി മാറി. ആത്മീയതയുടെയും വിശുദ്ധിയുടെയും നിറകുടമായ ആശ്രമ ദേവാലയം ദൈവത്തിൻ്റെ തുരുത്ത് എന്ന പേരിലും അറിയപ്പെട്ടു തുടങ്ങി. മറ്റൊരു ദൈവനിയോഗവുമായി 1887 May 20 തൃശൂർ കോട്ടയം വികാരിയത്തുകൾ സ്ഥാപിച്ചുകൊണ്ടുള്ള ലിയോ 13 മാർപ്പാപ്പയുടെ തിരുവെഴുത്ത് റോമിൽ നിന്ന് ഏൽത്തുരുത്ത് ആശ്രമത്തിലാണ് എത്തിയത് എന്നുള്ളത് ഇന്നും ചരിത്രമാണ്. രൂപതയുടെ ആദ്യ വികാരിയത്തിൻ്റെ അപസ്തോലിക്കയായി നിയമിക്കപ്പെട്ട ഡോക്ടർ അഡോൾഫ് മെഡ്ലിക്കോട്ട് ആദ്യമായി തൃശൂരിലേക്ക് വന്നപ്പോൾ ആദ്യ നാളുകളിൽ രൂപതയുടെ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത് ഏൽത്തുരുത്ത് ആശ്രമ ദേവാലയത്തിൽ വെച്ചായിരുന്നു. വിശ്വാസത്തിൻ്റെയും ആത്മീയതയുടെയും ശക്തി കേന്ദ്രമായി മാറിയ ഏൽത്തുരുത്ത് ആശ്രമവും ആശ്രമ വൈദികരും പുതിയ ചരിത്രത്താളുകളിലേക്കുള്ള ചുവടുവയ്പ്പുകൾക്കാണ് സാക്ഷ്യം വഹിക്കുന്നത്. വാഴ്ത്തപ്പെട്ട ചാവറയച്ഛൻ്റെ പാദസ്പർശത്താൽ അനുഗ്രഹീതമായ ഏൽത്തുരുത്ത് ആശ്രമ ദേവാലയത്തിൽ ചാവറയച്ഛൻ്റെ തിരുസ്വരൂപം പ്രതിഷ്ഠിച്ചു. മാനാനത്തെ ചാവറയച്ഛൻ്റെ ഖബറിടത്തിൽ ആശീർവദിച്ചതിന് ശേഷമാണ് വാഹനങ്ങളുടെ അകമ്പടിയോടെ തിരുസ്വരൂപം ഏൽത്തുരുത്ത് ആശ്രമ ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചത്. തുടർന്ന് നൊവേനയും വചനപ്രഘോഷണവും ദിവ്യബലിയും നടന്നു. ചാവറയച്ഛനെയും എവ്പ്രാസ്യമയെയും വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നതിന് മുന്നോടിയായുള്ള 9 നൊവേനയോടനുബന്ധിച്ചുള്ള കൊടിയേറ്റവും നടന്നു. ചടങ്ങുകൾക്ക് ഏൽത്തുരുത്ത് സെന്റ് മേരീസ് ദേവാലയ വികാരി ഫാദർ ജോസ് പയ്യപ്പിള്ളി നേതൃത്വം നൽകി. വാഴ്ത്തപ്പെട്ട ചാവറയച്ഛൻ്റെയും എവ്പ്രാസിമയുടെയും വിശുദ്ധ പദവി വിളംബര ഘോഷയാത്രയ്ക്കും തിരുശേഷിപ്പ് പ്രയാണത്തിനും പറപ്പൂക്കര ലോനമുത്തപ്പൻ്റെ തീർത്ഥകേന്ദ്രത്തിൽ സ്വീകരണം നൽകി. വികാരി ഫാദർ ജോസ് പന്തലൂക്കാരൻ, അസിസ്റ്റന്റ് വികാരി ഫാദർ ലിജോ കരുത്തി എന്നിവരുടെ നേതൃത്വത്തിൽ തിരുശേഷിപ്പ് സ്വീകരിച്ചു. തുടർന്ന് തിരുശേഷിപ്പ് ആശീർവദിച്ച് ദേവാലയത്തിൽ സ്ഥാപിച്ചു. ചാവറയച്ഛൻ്റെ ഖബറിടത്തിൽ നിന്നും കൊണ്ടുവന്ന നേർച്ച വിതരണം ചെയ്തു. മദർ സുപ്പീരിയർ സിസ്റ്റർ എസ്തേർ പോളി ഐനിക്കൽ, പോൾ ഡി പൊട്ടേക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെയും എവ്പ്രാസ്യമയുടെയും വിശുദ്ധ പദ പ്രഖ്യാപനത്തിനുള്ള മുന്നോടിയായുള്ള വിളംബര ഘോഷയാത്രയ്ക്ക് കൊടകര സെന്റ് ജോസഫ് ഫെറോന ദേവാലയത്തിൽ സ്വീകരണം നൽകി. വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ ദേവാലയത്തിൽ പ്രത്യേക പീഠത്തിൽ പ്രതിഷ്ഠിച്ചതിനു ശേഷം പ്രാർത്ഥന, ആശീർവാദം, തിരുശേഷിപ്പ് ചുംബനം എന്നിവ നടന്നു. വികാരി ഫാദർ തോമസ് ആലുക്കൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ റോബി താളിയത്ത്, ഫാദർ ജോസ് ചുങ്കൻ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. വിശുദ്ധരായി പ്രഖ്യാപിക്കുന്ന എവ്പ്രാസ്യമയുടെയും ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെയും തിരുശേഷിപ്പിന് പഴുവിൽ സെന്റ് ആന്റണീസ് പള്ളിയിൽ സ്വീകരണം നൽകി. വികാരി ഫാദർ ആന്റണി ആലുക്ക, സഹവികാരി ഫാദർ ജാക്സൺ കൂനംപ്ലാക്കിൽ എന്നിവർ തിരുശേഷിപ്പ് ഏറ്റുവാങ്ങി. തുടർന്ന് പ്രത്യേക പ്രാർത്ഥനയും തിരുശേഷിപ്പ് വണക്കവും നടന്നു.
ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെയും എവ്പ്രാസ്യമ്മയുടെയും വിശുദ്ധപദ വിളംബര ഘോഷയാത്രയ്ക്കായി എരുമപ്പെട്ടി ഫെറോന ദേവാലയത്തിൽ സ്വീകരണം നൽകി. വികാരി ഫാദർ പോൾ താണിക്കലും സഹവികാരി ഫാദർ ജിക്സൺ ചിരിയങ്കണത്തും ചേർന്ന് തിരിശേഷിപ്പ് ഏറ്റുവാങ്ങി. തുടർന്ന് തിരിശേഷിപ്പുകളുടെ ആശീർവാദവും നടന്നു. ആലപ്പുഴയിൽ നടന്ന സംസ്ഥാന പോലീസ് വെയ്റ്റ് ലിഫ്റ്റിംഗ് ആൻഡ് പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ തൃശൂർ ജില്ലാ പോലീസ് ടീമിന് വെയ്റ്റ് ലിഫ്റ്റിംഗ് വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും പവർ ലിഫ്റ്റിംഗ് വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും ലഭിച്ചു. തൃശൂർ റേഞ്ച് IG ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ്, തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ ജേക്കബ് ജോബ്, ജില്ലാ പോലീസ് മേധാവി N. വിജയകുമാർ എന്നിവർ ജില്ലാ പോലീസ് ടീമിനെ അഭിനന്ദിച്ചു. അന്തിക്കാട് ഗുണ്ട ആക്രമണത്തിൽ 4 പേർക്ക് പരിക്കേറ്റു. അന്തിക്കാട് കല്ലിട വഴിയെ സ്വദേശികളായ കുറുപ്പൻ വീട്ടിൽ സനീഷ്, തച്ചാട്ടിൽ അരുൺ, ചോമാട്ടിൽ സിനോജ്, പണ്ടാരൻ വീട്ടിൽ സുനി എന്നിവരെയാണ് ഒരു സംഘം മർദ്ദിച്ചത്. പരിക്കേറ്റവരിൽ സുനിയുടെ നില ഗുരുതരമാണ്. ഇയാളെ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും മറ്റുള്ളവരെ അന്തിക്കാട് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് അന്തിക്കാട് ചോലമുത കോൾപ്പടവിൽ വെച്ചായിരുന്നു ആക്രമണം. അന്തിക്കാട് പോലീസ് കേസെടുത്തു. ജീവിതശൈലീ രോഗങ്ങളിൽ പ്രമേഹം വലിയ വെല്ലുവിളിയായി തീർന്നിരിക്കുകയാണെന്ന് ഓർമ്മപ്പെടുത്തിയാണ് പ്രമേഹ ദിനാചരണം കടന്നുപോയത്. ആരോഗ്യപൂർണമായ പ്രഭാത ഭക്ഷണം എന്നതാണ് ഇന്റർനാഷണൽ ഡയബറ്റിക്സ് ഫെഡറേഷന്റെ ഈ വർഷത്തെ പ്രമേഹദിന സന്ദേശം. പ്രമേഹ രോഗികളുടെ എണ്ണത്തിൽ ഇന്ത്യക്ക് രണ്ടാം സ്ഥാനമാണ്. 2030 ആകുമ്പോഴേക്കും ഇന്ത്യയിൽ ഏകദേശം 10 കോടിയിലധികം പ്രമേഹ രോഗികൾ ഉണ്ടാകുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുന്ന രോഗാവസ്ഥയാണിത്. ഈ രോഗത്തിന് തുടക്കത്തിൽ കാര്യമായ ലക്ഷണമൊന്നും ഉണ്ടാകാറില്ല. മിക്കവാറും മറ്റേതെങ്കിലും ആവശ്യത്തിനായി രക്തം പരിശോധിക്കുമ്പോഴാണ് രോഗത്തെക്കുറിച്ച് രോഗി അറിയുന്നത്. അമിത വിശപ്പ്, അമിത ദാഹം, ഇടയ്ക്കിടെയുള്ള മൂത്രവിസർജനം എന്നിവയാണ് ഈ രോഗത്തിന്റെ ആദ്യ ലക്ഷണങ്ങൾ. അകാരണമായി ശരീരഭാരം കൂടുകയും കുറയുകയും ചെയ്യുന്നതും ക്ഷീണവും മുറിവുകൾ ഉണങ്ങാൻ കൂടുതൽ സമയമെടുക്കുന്നതും ഈ രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. ജീവിതശൈലി രോഗമായതിനാൽ പ്രമേഹ നിയന്ത്രണത്തിന് രോഗി ജീവിതശൈലി ക്രമീകരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കൃത്യമായ സമയത്ത് ഭക്ഷണം കഴിക്കലും അളവിനനുസരിച്ചുള്ള ഭക്ഷണക്രമവും വ്യായാമവും ശീലമാക്കിയാൽ ഒരു പരിധിവരെ പ്രമേഹത്തെ ചുരുക്കാം. അന്നജമടങ്ങിയ ഭക്ഷണം നിയന്ത്രിക്കുന്നതാണ് ഏറ്റവും പ്രധാനം. പ്രമേഹ രോഗികൾ പഞ്ചസാരയും മറ്റ് മധുരപദാർത്ഥങ്ങളും പൂർണ്ണമായും ഉപേക്ഷിക്കണമെന്നാണ് വൈദ്യനിർദ്ദേശം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് 4 നാളുകളോളം ഉയർന്നു നിന്നാൽ അത് കണ്ണ്, വൃക്ക, ഞരമ്പുകൾ, ഹൃദയം എന്നിവയുടെ പ്രവർത്തനങ്ങളെ ഗുരുതരമായി ബാധിക്കും. കൃത്യസമയത്ത് കൃത്യ അളവിൽ സമീകൃത പ്രഭാത ഭക്ഷണം ശീലിച്ച് എല്ലാ ജീവിതശൈലീ രോഗങ്ങളെയും അകറ്റിയാലേ ജീവിതം മധുരിതമാകുകയുള്ളൂ. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന പ്രയോഗം അന്വർത്ഥമാകുന്നത് ഇവിടെയാണ്. ന്യൂസ് ഡെസ്ക്, TCV. ഓപ്പറേഷൻ വിദ്യാലയയുടെ ഭാഗമായി പോലീസ് പരിശോധന തുടങ്ങി. സ്കൂൾ സമയങ്ങളിൽ ക്ലാസ്സിൽ കയറാതെ ചുറ്റിക്കറങ്ങി നടക്കുന്ന വിദ്യാർത്ഥികളെ പിടികൂടുന്നതിന്റെ ഭാഗമായിട്ടാണ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം ഷാഡോ പോലീസ് പരിശോധന തുടങ്ങിയത്. ക്ലാസ് കട്ട് ചെയ്ത് കറങ്ങി നടന്ന നിരവധി വിദ്യാർത്ഥികളാണ് പോലീസിന്റെ പിടിയിലായത്. ഇവരെ രക്ഷിതാക്കളെയും സ്കൂൾ അധികൃതരെയും വിളിച്ചുവരുത്തി വിട്ടയച്ചു. വിദ്യാർത്ഥികളുടെ മൊബൈലിൽ നിന്നും അശ്ലീല ചിത്രങ്ങളും പോലീസ് കണ്ടെടുത്തു. വരും ദിവസങ്ങളിലും പോലീസ് പരിശോധന തുടരും. തൃശൂർ വാക്കേഴ്സിന്റെയും മാസ്റ്റേഴ്സ് ക്ലബിന്റെയും ചേംബർ ഓഫ് കൊമേഴ്സിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ലോക പ്രമേഹദിനത്തോടനുബന്ധിച്ച് തൃശൂരിൽ കൂട്ടനടത്തം സംഘടിപ്പിച്ചു. വിദ്യാർത്ഥി കോർണറിൽ നിന്നും ആരംഭിച്ച കൂട്ടനടത്തം ഈസ്റ്റ് CI സജീവൻ, ഫാദർ ഫ്രാൻസിസ് പള്ളിക്കുന്നത് എന്നിവർ ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. നിരവധി പേർ പങ്കെടുത്ത കൂട്ടനടത്തം സ്വരാജ് റൌണ്ട് ചുറ്റി സമാപിച്ചു. തൃശൂർ ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജിൽ പ്രമേഹ ദിനാചരണം നടത്തി. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ ജേക്കബ് ജോബ് ഉദ്ഘാടനം ചെയ്തു. ജൂബിലി മെഡിക്കൽ കോളേജ് അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ സുനിൽ ചിരിയങ്കണ്ടത്ത് അധ്യക്ഷനായിരുന്നു. ഡോക്ടർ ഫ്രാൻസി ലൂയിസ് പ്രമേഹ ബോധവൽക്കരണ പ്രഭാഷണം നടത്തി. പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് VM രാധാകൃഷ്ണൻ, അച്ചാമ തോമസ്, ഡോക്ടർ അലക്സ് എന്നിവർ പങ്കെടുത്തു. സൗജന്യ പ്രമേഹ പരിശോധന, നെല്ലിത്തൈ വിതരണം എന്നിവയും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. ഫിഷറീസ് വകുപ്പിന്റെ മത്സ്യസമൃദ്ധി പദ്ധതിയിൽ ജില്ലയിലെ മികച്ച അക്വാകൾച്ചർ കോർഡിനേറ്റർക്കുള്ള അവാർഡ് പൊയ്യ ഗ്രാമപഞ്ചായത്തിലെ TA ശശിധരന് ലഭിച്ചു. പൊയ്യ പഞ്ചായത്തിലെ അക്വാകൾച്ചർ കർഷകർക്ക് പരിശീലനവും സാമ്പത്തിക സഹായവും നൽകി മത്സ്യകൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചതിനാണ് പൂപ്പത്തിയ സ്വദേശിയായ തോട്ടോത്ത ശശിധരന് അവാർഡ് ലഭിച്ചത്. ഈ മാസം 29 തൊടുപുഴയിൽ നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അവാർഡ് സമ്മാനിക്കും.
പ്രായം ശരീരത്തെ തളർത്തിയെങ്കിലും തളരാത്ത ശരീരവുമായി തൃശൂർ വൈദ്യനാഥ ഭാഗവത റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ മനം നിറഞ്ഞുപാടി. ശാസ്ത്രീയ സംഗീത രംഗത്ത് തൃശൂരിൻ്റെ സ്വരമായ ഭാഗവതർ ആദ്യമായിട്ടാണ് ഒരു ആൽബത്തിൽ പാടുന്നത്. സംഗീത സംവിധായകരായ വിദ്യാധരൻ മാസ്റ്റർ, രതീഷ് വേഗ, ഗായകരായ കാവലം ശ്രീകുമാർ, വൈക്കം സരോജ, ഗുരുവായൂർ മണികണ്ഠൻ എന്നിങ്ങനെയുള്ള ആയിരക്കണക്കിന് സംഗീതജ്ഞരുടെ ഗുരുവായ വൈദ്യനാഥ ഭാഗവതർ 92 വയസ്സിൻ്റെ ചെറുപ്പവുമായാണ് ആധുനിക സംഗീതധാരയുടെയും പുതുതലമുറയുടെയും അഭിരുചികൾക്കൊപ്പം കൈകോർത്തത്. ചലച്ചിത്ര സംവിധായകനായ ബാബു നാരായണൻ അണിയിച്ചൊരുക്കുന്ന ചെമ്പു കാവിലമ്മയ്ക്ക് നിറമാല എന്ന സംഗീതാൽബത്തിലാണ് ഭാഗവതർ ഗാനമാലപിച്ചത്. മാധവൻ കിഴക്കേടത്ത് രചിച്ച് സണ്ണി മാസ്റ്റർ ഈണമിട്ട ഗാനം സ്റ്റുഡിയോയിൽ ട്രാക്കിനൊത്ത് പാടുകയായിരുന്നു ഈ അതുല്യ കലാകാരൻ. നേരത്തെ ആകാശവാണിക്ക് വേണ്ടി ശാസ്ത്രീയ സംഗീതം റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിലും പുതിയ റെക്കോർഡിംഗ് രീതികൾ താരതമ്യേനെ പുതുമയുള്ളതും കാര്യങ്ങൾ കുറെ കൂടി എളുപ്പമാക്കിയെന്നുമാണ് ഈ സംഗീത ഗുരുവിൻ്റെ പക്ഷം. ഇങ്ങനെ ഓരോന്നും വേറെ വേറെ എടുക്കാനുള്ള സൗകര്യം വന്നിട്ടുണ്ടായിരുന്നില്ല. എല്ലാം കൂടി എടുക്കും, അത്രേ ഉള്ളൂ. ഇപ്പോൾ വളരെ സൗകര്യം കുറച്ച് വ്യത്യാസപ്പെട്ടിട്ടുണ്ട്. ഈ ക്ലാസിക്കലും ആണ് മറ്റേ കുറച്ച് ലേറ്റുണ്ട് ഇതിൽ കലന്നുണ്ട്. ഭക്തിഗാനം ശരിക്കും നല്ലൊരു ലിറിക്സൊക്കെ നന്നായിട്ട് ഉണ്ടാക്കിയിരുന്ന ഒരു വളരെ നന്നായിരുന്നത്. ഭാഗവതർക്കൊപ്പം ഈ ആൽബത്തിൽ ഗാനമാലപിക്കുന്നത് സംഗീത സംവിധായകൻ എം ജയചന്ദ്രൻ, സുധാ ബൽറാം, മധു ബാലകൃഷ്ണൻ, ജ്യോത്സ്ന, മണികണ്ഠൻ, ബാബു നാരായണൻ്റെ മകൾ ശ്രാവണ എന്നിവരാണ്. ആൽബം മേക്കിംഗ് എന്ന് പറഞ്ഞാൽ യൂഷ്വൽ ആൽബം മേക്കിങ്ങിൻ്റെ ഒരു പാറ്റേണിലല്ല ഇത് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതിനൊരു നമ്മുടെ സാമ്പ്രദായികത ഒട്ടും വിട്ടു പോവാത്ത ഭക്തി, ഒട്ടും ഭക്തിയാണുള്ള സബ്ജക്റ്റ്, ഭക്തി ഒട്ടും ചോർന്നു പോവാതെ, ബട്ട് ഇന്നത്തെ ലെവലിൽ ഈ 2014 ലെവലിലേക്ക് തന്നെയാണ് ഇതിൻ്റെ എല്ലാ ടെക്നിക്കൽ സൈഡും സിംഗേഴ്സും. ഇപ്പം മാഷ് വന്ന് പാടിയത് തന്നെ നമ്മൾ വിചാരിച്ചത് ഇന്ന് രാത്രി വരെ 10 തീരുള്ളൂ എന്ന് വിചാരിച്ചത്, പക്ഷേ മാഷ് വന്നിട്ട് ജസ്റ്റ് 1 കൊണ്ട് പാടി. ചെമ്പുകാവിലമ്മയെ പ്രകീർത്തിക്കുന്ന സംസ്കൃത ഗാനമാണ് വൈദ്യനാഥ ഭാഗവതർ ആലപിച്ചത്. ആൽബത്തിൻ്റെ ദൃശ്യാവിഷ്കാരം ഒരുക്കാനും അണിയറ പ്രവർത്തകർക്ക് പദ്ധതിയുണ്ട്. TCV ന്യൂസ്, തൃശൂർ. നിറ്റാഞ്ച ലാറ്റിൻ കമ്പനിയുടെ എറണാകുളത്തെ കോർപ്പറേറ്റ് ഓഫീസ് ആക്രമിച്ചതിൻ്റെ ഉത്തരവാദിത്തം മാവോയിസ്റ്റ് പശ്ചിമഘട്ട മേഖലാ സമിതിയുടെ കീഴിലുള്ള അർബൻ ആക്ഷൻ ടീമിനാണെന്ന് വ്യക്തമാക്കി വാർത്താക്കുറിപ്പ് പുറത്തിറക്കി. മാവോയിസ്റ്റ് പശ്ചിമഘട്ട പ്രത്യേക സോണൽ കമ്മിറ്റിക്ക് വേണ്ടി ജോഗി എന്ന പേരിലാണ് വാർത്താക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നത്. നിറ്റാഞ്ച ലാറ്റിൻ കമ്പനിയുടെ ജനദ്രോഹ നടപടികൾക്കെതിരായ ജനകീയ താക്കീതാണ് ആക്രമണമെന്നും ഇതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് സ്വയം തിരുത്താൻ നിറ്റാഞ്ച ലാറ്റിൻ കമ്പനി തയ്യാറായില്ലെങ്കിൽ തുടർന്നുള്ള നടപടികൾ പ്രതീകാത്മകം മാത്രമായിരിക്കില്ലെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടി. തൃശൂർ ജില്ലാ പൗരസംരക്ഷണ സമിതിയുടെ ഉദ്ഘാടനം തൃശൂർ ഗവൺമെന്റ് മോഡൽ ബോയ്സ് ഹൈസ്കൂളിൽ നടന്നു. സിറ്റി പോലീസ് കമ്മീഷണർ ജേക്കബ് ജോബ് ഉദ്ഘാടനം ചെയ്തു. പൗരസംരക്ഷണ സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് ജേക്കബ് പുതുശ്ശേരി അധ്യക്ഷനായിരുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെ ബോധവൽക്കരണ സെമിനാറും ഇതോടൊപ്പം നടന്നു. ഡോക്ടർ ഇ.വി. മനോഹരൻ, പ്രിൻസിപ്പൽ എ.സി. ജയലക്ഷ്മി, എക്സൈസ് ഇൻസ്പെക്ടർ കെ.എ. അജയൻ, പ്രധാന അധ്യാപകൻ എം.ആർ. ജയശ്രീ, സൈമൺ കുന്നത്ത്, ഫ്രാൻസിസ് പുലിക്കോട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു. വൃദ്ധയെ കാണാനില്ലെന്ന പരാതി. പെരിങ്ങാവ് സ്വദേശി ചീരാത്ത വീട്ടിൽ 62 വയസ്സുള്ള ദേവിയെയാണ് കാണാനില്ലെന്ന് ബന്ധുക്കൾ വിയൂർ പോലീസിൽ പരാതി നൽകിയത്. വിയൂർ പോലീസ് കേസെടുത്തു. പ്ലാസ്റ്റിക് അമിതമായി വയറ്റിലെത്തിയ കാള ചത്തു. തൃശൂർ നഗരത്തിൽ അലഞ്ഞുതിരിയുന്ന കാളയെയാണ് പ്രസ് ക്ലബ് റോഡിൽ ചത്ത നിലയിൽ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോൾ കാളയുടെ വയറ്റിൽ നിന്ന് 75 പ്ലാസ്റ്റിക് കണ്ടെടുത്തു. നഗരത്തിൽ ഉപേക്ഷിക്കപ്പെടുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കാള ഭക്ഷണമാക്കുകയായിരുന്നു. നഗരത്തിൽ കൊണ്ടുതള്ളുന്ന നാൽക്കാലികളിൽ ഭൂരിഭാഗവും പ്ലാസ്റ്റിക് മാലിന്യം അകത്തു ചെന്നാണ് ചാവുന്നത്. ലോറിയിൽ കൊണ്ടുപോകുമ്പോൾ പശുവിന് നഗരമധ്യത്തിൽ സുഖപ്രസവം. തിരുവനന്തപുരത്തു നിന്നും വിവിധ ഡയറി ഫാമുകളിലേക്ക് കൊണ്ടുപോകുകയായിരുന്ന പശുക്കളിലൊന്നാണ് തൃശൂർ വടക്കേച്ചിറയ്ക്ക് സമീപം പ്രസവിച്ചത്. കേരള സംഗീത നാടക അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ തൃശൂരിൽ നിർമ്മിച്ച ടെൻറ്റ് തിയേറ്ററിൻ്റെ ഉദ്ഘാടനം നടന്നു. ആർട്ടിസ്റ്റ് സുജാതൻ ഉദ്ഘാടനം ചെയ്തു. തേർമിൽ രാമകൃഷ്ണൻ MLA അധ്യക്ഷനായിരുന്നു. 100 നാടകഗാനങ്ങൾ കോർത്തിണക്കിയുള്ള CD പ്രകാശനം ചടങ്ങിൽ മുൻ MP സാവിത്രി ലക്ഷ്മണൻ നിർവഹിച്ചു. സംഗീത നാടക അക്കാദമി സെക്രട്ടറി ഡോക്ടർ PV കൃഷ്ണൻ നായർ, വൈസ് ചെയർമാൻ DM അബ്രഹാം, ചലച്ചിത്ര താരം സുനിൽ സുഗത, ശില്പി ആൻഡോ ജോർജ്, വത്സല വാസുദേവൻ പിള്ള തുടങ്ങിയവർ സംസാരിച്ചു. ടെൻറ്റ് തിയേറ്റർ വാടകയ്ക്കെടുത്ത് എവിടെയും സ്ഥാപിക്കാവുന്ന നിലയിലാണ് ശില്പി ആൻഡോ ജോർജ് സജ്ജമാക്കിയിട്ടുള്ളത്.
ഇനി വാണിജ്യം. ശിശുദിനത്തിൽ കുട്ടികൾക്കായി കളിപ്പാട്ടങ്ങളുടെയും വസ്ത്രങ്ങളുടെയും വിസ്മയ ലോകം തീർത്ത കിഡ്സ് ഫാന്റസി ഷോപ്പ് കുറുക്കഞ്ചേരി കണിമംഗലത്ത് പ്രവർത്തനമാരംഭിച്ചു. മേയർ രാജൻ ജെ പല്ലൻ കിഡ്സ് ഫാന്റസി ഷോപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കിഡ്സ് ഫാന്റസി മാനേജിംഗ് പാർട്ട്ണർ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ, പാർട്ട്ണർമാരായ ആന്റണി, ഷെറീഫ്, അനിൽ എന്നിവർ സന്നിഹിതരായിരുന്നു. നവജാത ശിശുക്കൾക്കുള്ള വസ്ത്രങ്ങൾ, വിദേശ നിർമ്മിത ബേബി ഉൽപ്പന്നങ്ങൾ, കളിപ്പാട്ടങ്ങൾ എന്നിവയുടെ എക്സ്ക്ലൂസീവ് കളക്ഷൻസാണ് ഷോപ്പിൽ സജ്ജമാക്കിയിരിക്കുന്നത്. ഇമ്പോർട്ടഡ് ബേബി ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ ഉപഭോക്താക്കളിൽ എത്തിക്കുന്നതിനായി വൈവിധ്യങ്ങളായ ഉൽപ്പന്നങ്ങളുടെ കമനീയ ശേഖരമാണ് കിഡ്സ് ഫാന്റസിയിൽ ഒരുക്കിയിട്ടുള്ളത്. ബന്ധപ്പെടുക 8907633300. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകളിലേക്ക്. ഇന്നത്തെ സ്വർണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചിരിയൻ കണ്ടത് ജ്വല്ലറി. സ്വർണം ഗ്രാമിന് 2450, വെള്ളി 10 ഗ്രാമിന് 390, തങ്കം ഗ്രാമിന് 2625. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചുങ്കത്ത് ജ്വല്ലറി, MG റോഡ്, രാംദാസ് തിയേറ്ററിന് സമീപം, തൃശൂർ. കുന്നംകുളത്ത് സമാപിച്ച റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രമേളയിൽ കൊടുങ്ങല്ലൂർ ഉപജില്ലയ്ക്ക് കിരീടം. പ്രവൃത്തി പരിചയമേളയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് 1st. മാണിയെ കൂട്ടുപിടിച്ചുകൊണ്ടൊരു സർക്കാർ LDF അജണ്ടയിൽ ഇല്ലെന്ന് CPI സംസ്ഥാന സെക്രട്ടറി പന്നിൻ രവീന്ദ്രൻ. മദ്യനിരോധനം കൈക്കൂലി വാങ്ങാനുള്ള വിദ്യ മാത്രമായിരുന്നുവെന്നും പന്നിൻ. പീച്ചി താണിപ്പാടം പത്താങ്കലിൽ മധ്യവയസ്കയെ കെട്ടിയിട്ട് വീട് കൊള്ളയടിച്ച സംഭവത്തിൽ പ്രതികൾ പിടിയിലായതായി സൂചന. തമിഴ്നാട് സ്വദേശികളാണ് പ്രതികൾ. കാറിൽ സഞ്ചരിക്കുകയായിരുന്ന കോൺട്രാക്ടറെ തട്ടിക്കൊണ്ടുപോയി പണം തട്ടിയ സംഘത്തിലെ പ്രധാന പ്രതിയെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. കണ്ണൂർ സ്വദേശി വരുൺ ചാക്കോയാണ് പിടിയിലായത്. ജവഹർലാൽ നെഹ്റുവിന്റെ 125th ജന്മവാർഷികം രാജ്യമെങ്ങും ആഘോഷിച്ചു. തൃശൂർ നഗരത്തിൽ നടന്ന ശിശുദിന റാലി വർണ്ണാഭമായി. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി ഇടവേളയ്ക്ക് ശേഷം ഗ്രാമവാർത്തകൾ. നമസ്കാരം.